ഏറ്റവും കൂടുതൽ കൺഫ്യൂസിംഗ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. താഷ്കന്റ് മെഡിക്കൽ അക്കാഡമി ചൂസ് ചെയ്യണോ അല്ലെങ്കിൽ അൻഡിജാൻ സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യണോ എന്നുള്ളൊരു ഫാക്ടർ. ഹായ്, ഡോക്ടർ സൂരജാണ്. കഴിഞ്ഞ 3-4 വർഷമായിട്ട് കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ സ്റ്റുഡൻസ് മെഡിസിന് പഠിക്കാൻ പോകുന്ന ഒരു കൺട്രിയാണ് ഉസ്ബെക്കിസ്ഥാൻ. സോ ലെറ്റ്സ് ടോക്ക് അബൌട്ട് ദ സിറ്റി. താഷ്കന്റ് വളരെ കളർഫുൾ ആയിട്ടുള്ള, വൈബ്രന്റ് ആയിട്ടുള്ള, പോഷ് ആയിട്ടുള്ള സിറ്റിയാണ്. ടോക്കിംഗ് അബൌട്ട് അൻഡിജാൻ ഒരു വളരെ നോർമൽ സിറ്റിയാണ്. ഒരു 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 എന്നാ ഒരു മെട്രോപൊളിറ്റൻ സിറ്റിയാണെന്നും അൻഡിജാൻ പറയാൻ പറ്റത്തില്ല. ബട്ട് ഒരു സ്റ്റുഡൻറ്റിന് റിക്വയർ ആയിട്ടുള്ള എല്ലാ ഫെസിലിറ്റിയും അവൈലബിൾ ആയിട്ടുള്ള സിറ്റിയാണ് അൻഡിജാൻ. ആൻഡിജൻ ആണെങ്കിൽ 1955 എസ്റ്റാബ്ലിഷ്ഡ് ആയ ഗവൺമെന്റ് ഓർഗനൈസേഷൻ ആണ്. താഷ്കന്റ് 2005 എസ്റ്റാബ്ലിഷ്ഡ് ആയ ഒരു ഗവൺമെന്റ് ഓർഗനൈസേഷൻ ആണ്. ഡിഫറൻസ് നമുക്ക് പറയാൻ പറ്റുന്നത്, താഷ്കന്റ് ഒരു മെഡിക്കൽ അക്കാഡമിയും ആൻഡിജൻ ഒരു മെഡിക്കൽ യൂണിവേഴ്സിറ്റിയാണ്. നീറ്റ് ക്വാളിഫൈഡ് ആയിട്ടുള്ള സ്റ്റുഡൻസിനെ മാത്രമേ ഉള്ളൂ ആൻഡിജൻ അഡ്മിറ്റ് ചെയ്യുന്നത്. എയർപോർട്ട് ഇപ്പോൾ താഷ്കന്റിലാണെങ്കിലും ആൻഡിജനിലാണെങ്കിലും നമുക്ക് 2 സിറ്റീസിലും എയർപോർട്ട് അവൈലബിൾ ആണ്. സ്റ്റുഡൻസിന് ഡയറക്റ്റായിട്ട് താഷ്കന്റ് ട്രാവൽ ചെയ്യുന്നവർക്ക് താഷ്കന്റിലോട്ട് പോവാം. ആൻഡിജനിലോട്ട് ട്രാവൽ ചെയ്യുന്നവർക്ക് ആൻഡിജൻ എയർപോർട്ടിലോട്ട് ഡയറക്റ്റായിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റും.